എന്തിനാണ് കുർബാന അർപ്പണം? പരിശുദ്ധ കുർബാനയുടെ ലക്ഷ്യമെന്താണ്? ഈ ചോദ്യത്തിനുള്ള മറുപടിയായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഉത്തരങ്ങളെ മൂന്നായിട്ട് സംഗ്രഹിക്കാം. പരിശുദ്ധ കുർബാനയുടെ ലക്ഷ്യം ദൈവസാന്നിധ്യത്തിൻ്റെ അനുഭവവും ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണവും ഈശോയോടുള്ള ഐക്യവുമാണ്. പരിശുദ്ധ കുർബാനയുടെ ഈ ലക്ഷ്യങ്ങൾ സ്വന്തമാക്കുകയും ജീവിക്കുകയും ചെയ്തവളാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ടാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എക്ലേസിയ ദി യൂക്രിസ്ത്യ അഥവാ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രിക ലേഖനത്തിലും, ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ സാക്രമന്തും കാരിത്താത്തിസ് എന്ന അദ്ദേഹത്തിൻ്റെ ഒരു സിനഡാനന്തര അപ്പസ്തോലിക പ്രബോധനത്തിലും പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് മറിയം കുർബാനയുടെ സ്ത്രീയാണ് എന്ന്. മറിയം എപ്രകാരമാണ് കുർബാനയെ ജീവിച്ചത് എന്ന് മനസ്സിലാക്കുന്നത് കുർബാനയുടെ മനുഷ്യരായിത്തീരുന്നതിന് നമുക്കും സഹായകമാകും. ഒന്നാമതായി, പരിശുദ്ധ കുർബാന ദൈവസാന്നിധ്യത്തിൻ്റെ സജീവമായ അനുഭവത്തിൻ്റെ വേദിയാണ്. വിശുദ്ധ തോമസ് അക്വീനാസ് സുമ്മാ തിയോളജിക്കായി ഇപ്രകാരം പ്രസ്താവിക്കുന്നുണ്ട്: ഒരു വധുവിനെ എന്ന പോലെ നമ്മെ പ്രത്യേകം തിരഞ്ഞെടുത്ത് സ്നേഹിക്കുന്ന ദൈവത്തെ പഴയ നിയമ കാലഘട്ടം മുതൽ നാം കാണുന്നുണ്ട്. എന്നാൽ മംഗളവാർത്ത വേളയിലാണ് ദൈവവും മനുഷ്യനും ഒരു ശരീരത്തിൽ സമ്മേളിക്കുന്നത്. മനുഷ്യവംശത്തെ ദൈവപുത്രൻ വിവാഹം ചെയ്യുന്നതിന് മനുഷ്യവംശത്തിന് വേണ്ടി മറിയം സമ്മതം നൽകിയപ്പോഴാണ് അത്. മംഗളവാർത്താവേളയിൽ എപ്രകാരമാണോ ഈശോ മറിയത്തിലേക്ക് കടന്നു വന്നത്, അതുപോലെ തന്നെയാണ് വിശുദ്ധ കുർബാനയിൽ ഓരോ വിശ്വാസിയിലേക്കും ഈശോ എഴുന്നള്ളി വരുന്നത്. പക്ഷേ മറിയത്തിൻ്റെ ദൃഢമായ വിശ്വാസം പോലെ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ ആഴമാണ് ഈ സാന്നിധ്യത്തെ അനുഭവിക്കുന്നതിനുള്ള ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാവുക. ഈശോയുടെ ബലിയോട് ചേർന്നുള്ള സമർപ്പണമാണ് രണ്ടാമത്തെ ലക്ഷ്യം. കേവലം കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല മറിയത്തിൻ്റെ സമർപ്പണം. മംഗളവാർത്താ വേളയിലും ഈശോയെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കുമെന്ന് ശിമയോൻ പ്രവചിച്ചപ്പോഴും, ഈശോയുടെ പരസ്യ ജീവിതകാലത്തും പീഡാസഹന വേളയിലും മറ്റുള്ളവർ അവനെ എതിർത്തപ്പോഴും അപമാനിച്ചപ്പോഴും മറിയം ഈശോയോട് ചേർന്ന് നിന്നു. ഈശോയുടെ ബലിയോട് ചേർത്തുള്ള സമർപ്പണമായിരുന്നു അവളുടെ ജീവിതം. സഭാപിതാവായ അഗസ്റ്റിൻ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഈശോയെ ശാരീരികമായി സ്വീകരിക്കുന്നതിന് മുന്നോടിയായി മറിയത്തെ പോലെ ജീവിത സമർപ്പണം വഴി ഈശോയുമായി മനസ്സിലും ഹൃദയത്തിലും നമുക്ക് ഐക്യമുണ്ടാവണം. അപ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഈശോയുടെ ബലിയിൽ പങ്കുചേരുന്നത്. ആ ദൈവൈക്യമാണ് പരിശുദ്ധ കുർബാനയുടെ മൂന്നാമത്തെ ലക്ഷ്യവും. ദമ്പതികൾ തമ്മിൽ ദാമ്പത്യ ജീവിതത്തിലുള്ള സ്നേഹം പോലെ അത്ര ഗാഢവും ശ്രേഷ്ഠവുമാണ് പരിശുദ്ധ കുർബാനയിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള സ്നേഹമെന്ന് സുറിയാനി സഭാപിതാവായ മാറപ്രേ സൗത്താപൂസ എന്ന സുറിയാനി പദത്തെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ സ്നേഹ ഐക്യം ആദ്യം ജീവിച്ചത് പരിശുദ്ധ മറിയമാണ്. ഈശോ ചെയ്തത് ചെയ്യുന്നതാണല്ലോ കുർബാനയർപ്പണം. ഈശോ തൻ്റെ ഇഹലോക ജീവിതത്തിൽ ഏറ്റവും അസ്വസ്ഥത നിറഞ്ഞതും വേദന തിങ്ങിയതുമായ രാത്രിയിലാണ് അപ്പമെടുത്ത് പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നത്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന ലൂക്കായുടെ സുവിശേഷം 1:46-47 വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധ മറിയം പ്രകീർത്തിക്കുന്നതും തൻ്റെ ജീവിതത്തിലെ വലിയ അസ്വസ്ഥതകളുടെയും ആകുലതകളുടെയും നടുവിൽ നിന്നുകൊണ്ടാണ്. തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുന്നത് മുറിയപ്പെടുന്നതാണ് കുർബാനയുടെ ചൈതന്യമെന്ന് പൗലോസ് ലീഹായുടെ ലേഖനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. കുർബാനയുടെ ഈ ചൈതന്യത്തെ ജീവിതത്തിൽ സ്വന്തമാക്കിയവളാണ് പരിശുദ്ധ മറിയം. പൗലോസ് ലീഹ കൊരിന്തോസിലെ സഭയ്ക്കെഴുതിയ 1:11-24 ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ് എന്ന് ഈശോ അന്ത്യത്താഴവേളയിൽ പറഞ്ഞതുപോലെ തൻ്റെ ജീവനും ജീവിതവും മറ്റുള്ളവർക്ക് വേണ്ടി നൽകിയവളാണ് പരിശുദ്ധ മറിയം. സ്വന്തം സുഖങ്ങൾക്കും സ്വാർത്ഥതകൾക്കും അപ്പുറം ദൈവത്തിന് തൻ്റെ ജീവിതത്തെ അവൾ പൂർണ്ണമായി വിട്ടുകൊടുത്തു. ജീവിതത്തിലൂടെയാണ് പരിശുദ്ധ മറിയം കുർബാനയുടെ സ്ത്രീയായത്. യോഹന്നാൻ്റെ സുവിശേഷം 19:27 കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ വെച്ച്
പരിശുദ്ധ മറിയത്തെ ഈശോ യോഹന്നാൻ സ്ലീഹായിക്ക് അമ്മയായി നൽകിയെങ്കിൽ ഓരോ വിശുദ്ധ കുർബാനയിലും പരിശുദ്ധ മറിയത്തെ നമുക്കും അമ്മയായി ലഭിക്കുന്നുണ്ട്. അങ്ങനെ കുർബാന അർപ്പണത്തിന് ശേഷമുള്ള നമ്മുടെ ജീവിതയാത്രയിൽ ഈശോ നമ്മളിൽ വസിക്കുന്നതിനോടൊപ്പം പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യവും നമ്മോടൊപ്പം ഉണ്ടാകുന്നു. പിന്നീട് നമ്മൾ ആരും ഒറ്റയ്ക്കല്ല ജീവിതത്തെ നേരിടുന്നത്. നമ്മുടെ സത്തയിൽ തന്നെ ദൈവീകതയിലേക്ക് ഉയർത്തപ്പെടുന്ന സമർപ്പണത്തിൻ്റെ നിമിഷങ്ങളാവണം നമ്മുടെ ഓരോ കുർബാന അർപ്പണവും. അതിന് പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃകയും മധ്യസ്ഥ്യവും നമ്മെ സഹായിക്കട്ടെ. ആമേൻ.